സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്ന് നല്ലൊരു ദിവസമാണ്. ശനിയാഴ്ച ദിവസമാണ്. ഇന്നാണ് ദൈവത്തിൻ്റെ സ്വസ്ഥത. ദൈവം അനുഗ്രഹിച്ച ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ശബാത്ത് ദിവസമാണിന്ന്. ഈ ശബാത്തിനെ ഫോളോ ചെയ്യുന്ന എല്ലാ ദൈവമക്കൾക്കും എൻ്റെ സ്നേഹമുള്ള ശബാത്ത് സലൂം. ദൈവം പറഞ്ഞിരിക്കുന്ന ഈ ദിവസത്തെ അനുസരിക്കുക. ഇന്ന് ഒരു ജോലിയോ ഒരു കൊടുക്കുവാങ്ങലോ ഒന്നുമില്ല. സ്വസ്ഥമായിരുന്ന് ദൈവത്തിൻ്റെ വചനത്തെ ഫോളോ ചെയ്യുക. ദൈവകാര്യങ്ങൾ പഠിക്കുക. വെളിച്ചത്തിൻ്റെ പിതാവിങ്കൽ നിന്നും ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. നമ്മുടെ ആത്മാവ് ദൈവവുമായിട്ട് കണക്റ്റ് ആകുക. ഈ ആത്മാവിനെ കളയാതെ നിത്യജീവനിലേക്ക് പോകണം. നിത്യരാജ്യത്ത് എത്തുവാൻ തക്കവണ്ണം നമ്മൾ ഈ ദിവസത്തെ മാനിക്കുക. ഈ ദിവസം എന്ന് പറയുന്ന ശബാത്ത് ദിവസം ഒരു മുദ്രയാണ്. ഇസ്രായേലിൻ്റെ ദൈവത്തെയാണ് വിളിക്കുന്നതെങ്കിൽ ഈ ദിവസത്തെ നമ്മൾ മാനിക്കണം. ഇസ്രായേൽ യഹൂദന്മാരുടെ ഇടയിൽ അവർ ഈ ശബാത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനികളൊക്കെ ദൈവത്തിൻ്റെ പുത്രൻ വന്നതിനോടുകൂടി ഈ കൽപ്പനകൾ വേണ്ട എന്ന് പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രൻ വന്നത് ഇസ്രായേലിൻ്റെ മാനസാന്തരത്തിനും അവരുടെ പാപമോചനത്തിനും വേണ്ടിയാണ്. അവരാ പാപങ്ങൾക്ക് ആണ്ടുതോറും കഴിച്ചു വരുന്ന യാഗങ്ങൾ നിർത്തലാക്കി അവരുടെ ഇടയിൽ ഇപ്പം യാതൊരു യാഗങ്ങളും ഇല്ല. അവരാ ശബാത്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് അവർക്ക് വിശുദ്ധ ദിവസമാണ്. ആ ദൈവം പറഞ്ഞിരിക്കുന്ന ആ കൽപ്പന അതേപോലെ ഫോളോ ചെയ്യുന്ന ദിവസമാണ്. അതുകൊണ്ട് ഈ ദിവസത്തെ മാനിക്കുക, അനുസരിക്കുക. ശബാത്ത് ദിവസമാണ്. ഇന്നത്തെ ദിവസമാണ് ദൈവത്തിൻ്റെ വിശുദ്ധ ദിവസം. അബ്രഹാമിൻ്റെ ദൈവവും ഇസ്ഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായ ജീവനുള്ള ഏക സത്യ ദൈവത്തെ അറിയുന്നവർ ഈ ദിവസത്തെ ഫോളോ ചെയ്യുക. വീട്ടിൽ തന്നെ ഇരുന്ന് ശബാത്തിനെ ഫോളോ ചെയ്യുക. ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. എന്ത് പ്രശ്നമാണെങ്കിലും ദൈവം നമ്മളെ നടത്തും. ഇസ്രായേലിൻ്റെ ദൈവത്തെ വിളിക്കുന്നത് ഒരു അടയാളമാണിത്, ഒരു മുദ്രയാണ്. ഈ ദിവസത്തിന് നല്ല പ്രാധാന്യമുണ്ട്. 4 വർഷമായി ഞാൻ ഈ ദിവസത്തെ അനുസരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് യാതൊരു ടെൻഷനുമില്ല. ദൈവം നടത്തിക്കോളും. എന്ത് പ്രശ്നം വന്നാലും, രോഗമോ ദുഃഖമോ പണമോ എന്ത് കാര്യങ്ങളും നമ്മുടെ നടത്തുവാൻ കഴിവുള്ള ഈ ദൈവത്തെ അറിയുക. ദൈവം പറഞ്ഞ ദിവസത്തെ അനുസരിക്കുക. പ്രൈസ് ദി ലോർഡ്.